சரகம் தீர்க்கஞ்சீவிதீயம் அத்தியாயமான நாம் தொடங்குது. தொடங்குபோல் சரகத்தில் பகவான் அக்னிவேச மகர்ஷி பங்கியம் தரேண ஆயுர்வேதத்தின் சாம்பிரதாயிக பிரக்ரியையும் அதி சரித்திர பச்சாத்தலத்தையும் அது உளவாக்கி கொண்டு வந்த சம்வேதனத்தையும் நம்மோடு பங்கியந்தரேண பரையுண்டு. அதி உதேசிய லட்சியங்களிலேக்கு கடக்குபோல் அகைதுக கிருபாநிதியாய அக்னிவேஷன் மட்டும் மானசிக நில நாம் அறியண்டதான். மனுஷ சங்கல்பங்களில் சாஸ்திரங்கள் உடலெடுக்கிறது. பிராந்தமாக ஒரு சங்கல்பத்தில் உடலெடுக்கிறவ பிராந்தமாயிருக்கையும் செய்யும். ஆதுனிக விஞ்ஞானம் பரிணாம சித்தாந்தத்தை ஆதாரமாக்கியான ஆதுனிக வைத்தியசாஸ்திரத்தையும் பௌதிக விஞ்ஞான சாகளையும் கண்டெத்திட்டுள்ளது. ஆதுனிக சாஸ்திரத்தின் வக்தாக்களாய் ரங்கப்பிரவேசம் செய்துள்ள அதி உபயோகிக்க பாஷாத்ய பிரபுத்வத்தை நோக்கியால் ஒரு பாகத்து பரிணாம சித்தாந்தத்தை ஏற்றவும் கூடுதல் எதிர்க்க மதங்கள் தன்னையான அதி வெளிச்சத்தில் ரூபாந்தரப்பட்டுள்ள வைத்தியசாஸ்திரத்தையும் ஆதுனிக வித்யாபியாசத்தையும் லோகத்தேற்றவும் அதிகம் பிரச்சரிப்பிக்கிறதி வேண்டி முன்கையெடுக்கிறது என்னது ஜனங்களை பற்றிக்குவான ரெண்டு முகமாணும் சூட்சிச்சு நோக்கியால் போத்தியமாவேண்டதான். மதவும் ஆதுனிகாஸ்திரவும் பாஷாத்ய நாட்டில் பரஸ்பரத்வந்திகளாய் நின்று கைகோர்க்குபோல் சாஸ்திரகாரனும் மதநேதாவும் தம்மில் ஜனங்களை பற்றிக்குவான அவிஹிதமான வீழ்ச்சியுடைய அத்தியந்தம் ரகசியமாக ஒரு பத்ததி உண்டோ என் நாம் சிந்திச்சு நோக்கேண்டதுமான். இது பரையுள்ள காரணம் பாஷாத்ய மதங்கள் அதிசக்தமாக எதிர்க்கிறது அவருடைய மதசித்தாந்தங்கள வெளிச்சத்தில் அதிசக்தமாக எதிர்க்கிறது பரிணாம சித்தாந்தத்தையா. பரிணாம சித்தாந்தத்தின் பிரணேதாக்களுக்கு தொழில் நல்கிக்கொண்டு பரிணாம சித்தாந்தத்தின் வெளிச்சத்தில் உள்ள வித்யாபியாசத்தையும் பரிணாம சித்தாந்தத்தின் வழியில் ரூபாந்தரப்பட்டு வந்துட்டுள்ள ஆதுனிக பௌதிக சாஸ்திரத்தின் தலங்களையும் அதி வெளிச்சத்தில் ரூபாந்தரப்பட்டு வந்துட்டுள்ள விபுலமான ஆதுனிக வைத்தியசாஸ்திரத்தையும் அதிசக்தமாக லோகத்து பிரச்சரிப்பிக்கிறதும் ஈ மதங்களான். ஈ வைருத்தியம் நாம் காணாது போகிறது. அப்போ இவ கைகோர்த்து பிடிக்கும்போது மதங்களுடையும் ஆதுனிக சாஸ்திரத்தின் உத்தேசியவும் லட்சியவும் எந்த? எந்தினு வேண்டியான அவர் ஒன்னிச்சு கைகோர்க்கிறது? சரித்திரத்தின் சரித்திரத்தை நிஷேதிச்சிட்டுள்ள ரங்கங்களையும் அதேபோல தான் ஆதுனிகமாக ரூபாந்தரப்பட்டு வந்துட்டுள்ள புத்தன் சரித்திரத்தின் பச்சாத்தலத்தில் இது நாம் ஒன்று அன்வேஷிச்சு நோக்கேண்டதா. என்னால் ஆயுர்வேதம் சமகிரமாய ஜீவ சஞ்சயத்தை ஒன்றாக கண்டுகொண்டான ரூபாந்தரப்பட்டுள்ளது என் அதி சரித்திர பச்சாத்தலம் பரிசோதிச்சால் போத்தியமாகதா.
മാനവന്റെ ആരോഗ്യത്തെ ഇന്നത്തതിൽ നിന്ന് നാളത്തേക്ക് ദീർഘവീക്ഷണം ചെയ്തുകൊണ്ട് രൂപാന്തരപ്പെട്ടതെന്ന് അവകാശപ്പെടുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ തലങ്ങളിൽ മാനവനിലേക്ക് പരിണമിക്കുന്ന ജീവജാലങ്ങളെ മുഴുവൻ മാനവ ശത്രുക്കളായി വർണ്ണിക്കുകയും അവയെ മുഴുവൻ കൊന്നെടുക്കുന്നതിനുള്ള ഒട്ടുവളരെ വിഷങ്ങൾ ലോകത്ത് ഉണ്ടാക്കിയെടുക്കുകയും ഒരു ഭാഗത്ത് ചെയ്യുന്നു. വംശങ്ങളെല്ലാം മാനവനായി പരിണമിക്കേണ്ടുന്ന വംശങ്ങളെല്ലാം പൂർണതയിലെത്താതെ അവയുടെ ജനിതകങ്ങളിൽ വിഭ്രമമുണ്ടാക്കുന്ന വിധത്തിലുള്ള പദ്ധതികളും ശാസ്ത്രം രൂപാന്തരപ്പെടുത്തുന്നു. പ്രകൃത്യാവുള്ള ആരോഗ്യകരമായ പരിണാമത്തിന് അനുവദിക്കാതെ സസ്യങ്ങളെയും ജന്തുക്കളെയും എല്ലാം കോശഭ്രമത്തിൽപ്പെടുത്തി കോശ വികലനത്തിലൂടെ കോശകലനത്തിൽ മാനവചേതന ശാസ്ത്രമെന്ന പേരിൽ കടന്നു കയറി നടത്തുന്ന അക്രാമികങ്ങളായ ഭ്രമങ്ങളിലൂടെ കോശകലനം സൈറ്റോകാൽക്കുലസ് അതിലെ സൈറ്റോമോർഫിസം തുടങ്ങിയ രംഗങ്ങളെയൊക്കെ മാറ്റിമറിച്ച് കോശഭ്രമം വരുത്തി മാനവന്റെ കാലവിരുദ്ധവും ദേശവിരുദ്ധവും ദ്രവ്യവിരുദ്ധവുമായ ഇടപെടലുകളിലൂടെ അവയുടെ കോശങ്ങളിൽ ഉളവാക്കിയ സംഭീതി കൊണ്ട് അവയെ പരിണമിപ്പിച്ച് നാളെ മാനുഷ്യകം വരെ എത്തുമ്പോൾ ആരോഗ്യം തകർന്ന എത്ര ജനതയെയായിരിക്കും നാം സൃഷ്ടിച്ചെടുക്കുക. ഇത് ചിന്തിക്കുമ്പോഴാണ് ഒരു ശാസ്ത്രത്തിൻ്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും സമൂഹ സൗഭാഗമാണോ വ്യക്തിയുടെ സ്വസ്ഥതയാണോ സമാജത്തിൻ്റെ നന്മയാണോ ലോകത്താകെ ശാന്തിയെ പ്രദാനം ചെയ്യണമെന്ന ഉദ്ദേശ്യമാണോ എന്ന് കണ്ടെത്താൻ നമുക്ക് സഹായകമാവുക. ഉണ്ടാക്കിയ ഔഷധങ്ങൾ കണ്ടെത്തിയ രോഗനിദാന പ്രക്രിയകൾ ഇവയെല്ലാം കൂടുതൽ അപകടകരങ്ങളായിരുന്നു എന്ന് കുമ്പസാരിച്ചതുകൊണ്ട് മാത്രം തങ്ങൾ പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് തെളിയുമോ? അതുകൊണ്ട് നമുക്കിന്ന് അത്യന്താപേക്ഷിതമായിരിക്കുന്നത് ഓരോ ശാസ്ത്രവും അതിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ചരിത്രത്തിന് എങ്ങനെയാണ് സംഭാവന ചെയ്തത്, അവ ചരിത്രത്തെ സാമൂഹിക ആരോഗ്യത്തിലേക്ക് എങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി, അവ ജീവജാലങ്ങളുടെ ആകെ ആരോഗ്യത്തെ എങ്ങനെ കാർന്നു തിന്നു എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈയൊരു നിഷ്ഠയിൽ നിന്നുകൊണ്ട് നോക്കിക്കാണുമ്പോഴാണ് ആയുർവേദത്തിൻ്റെ ചരിത്രം വളരെ വ്യക്തതയോടുകൂടി അവതരിപ്പിക്കുന്ന അഗ്നിവേശൻ ബ്രഹ്മാവ് മുതൽക്കുള്ള ചരിത്രം പറയുന്നതിൻ്റെ പ്രസക്തി നമുക്ക് ബോധ്യമാകുന്നത്. ആദ്യം തന്നെ അദ്ദേഹം ശ്ലോകസ്ഥാനത്ത് സൂത്രസ്ഥാനത്ത് ഭംഗ്യം തരേണ ഇത് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വിലപ്പെട്ട ചതുഷ്കമാണ്. അതുകൊണ്ട് അദ്ദേഹം ആയുഷ്കാമത്തിന് വേണ്ടിയുള്ള അധ്യായം അത്തരത്തിലാണ് ആരംഭിക്കുന്നതും. അതുകൊണ്ട് ഹേതുവിനോടും
ലിംഗത്തോടും അതേപോലെ തന്നെ ഔഷധത്തോടും അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തി അവയെ ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നു. ഈ സ്ഥാനം സാമ്പ്രദായിക പ്രതിബദ്ധതയ്ക്ക് നൽകുന്ന പ്രാധാന്യവും കൂടി എടുക്കുമ്പോൾ മാനവ ചരിത്രത്തെ എങ്ങനെയാണ് ആയുർവേദം സേവിച്ചത്, ഇതര ശാസ്ത്രങ്ങൾ എങ്ങനെയാണ് മാനവ ജീവിതത്തെ ലോകത്തെമ്പാടും സേവിച്ചതെന്ന് ഇതിനോട് താരതമ്യം ചെയ്ത് ജനതയ്ക്ക് പഠിക്കുകയും ചെയ്യാം. ആയുർവേദം എങ്ങനെ ഈ ലോകത്ത് നിശബ്ദം, നിഷ്കാമം, നിസ്തന്ത്രം മാനവരെ സേവിച്ചു, ഇതര ജീവജാലങ്ങളെ സേവിച്ചു, പടഹധ്വനങ്ങളില്ലാതെ, ആലവാലങ്ങളില്ലാതെ, ആക്ഷേപങ്ങളില്ലാതെ, എതിർപ്പുകളില്ലാതെ, പരസ്യ പ്രക്ഷേപണങ്ങളില്ലാതെ എപ്രകാരമാണ് ആയുർവേദം ജനജീവിതത്തിലൂടെ ജീവിതായോധനത്തിൻ്റെ ഭാഗമായി കടന്നുപോയത് എന്ന ചരിത്രം, മാനവ ചരിത്രത്തെ വച്ചുകൊണ്ട് പറയുന്ന ഒരനുഭവ വിവരണം ഈ അധ്യായത്തിൽ നമുക്ക് അദ്ദേഹം സുസാധ്യമാക്കി തരുന്നു. ശാസ്ത്രമെന്നത് ശാസനയെ ചെയ്യുന്നതാണ്. ഒന്നിനെ നിഷേധിച്ച് ഒന്നിന് വൈകാരിക പ്രാധാന്യം നൽകി അന്ധനെ അന്ധൻ നയിക്കുന്നത് പോലെ കൊണ്ടുപോകുന്നതല്ലെന്ന് തിരിച്ചറിയാൻ ചരകവചനങ്ങളും അതിനുള്ള ചക്രപാണിയുടെ വാക്കുകളും നമുക്ക് വെളിച്ചം തരുന്നു. ഇതങ്ങേയറ്റം ശ്രദ്ധേയമാണ്. അനുവാചകർക്ക് ഈ ശാസ്ത്രം അയത്നലളിതമായി ലഭിക്കുന്നതിന് അദ്ദേഹം തൻ്റെ ആദ്യ സൂത്രം തന്നെ അനുസന്ധാനത്തിനുള്ള മാർഗനിർദ്ദേശത്തിന് ഉറപ്പ് തന്നുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. അത് അതിൻ്റെ ലക്ഷ്യവും പ്രയോജനവും അതിലടങ്ങിയിരിക്കുന്ന വിഷയവും, വിഷയം അതിൻ്റെ സംബന്ധം അതിൻ്റെ പ്രയോജനം ഇവയെ നല്ലവണ്ണം വർണ്ണിച്ച് വായനക്കാർക്ക് ഉത്തേജനത്തിനുതകുമാറ് പ്രകടമാക്കുന്നു. സദാശിവൻ്റെ അഷ്ടമൂർത്തികൾ പോലെ ശുഭസൂചകമായ ശുഭ സംഖ്യ എന്നു പറയാവുന്ന 8 വാക്കുകളാണ് ആദ്യ സൂത്രത്തിലുള്ളത്. 8 വാക്കുകൾ ശിവന്റെ അഷ്ടമൂർത്തികൾ പോലെ ശുഭോദർക്കങ്ങളെന്ന് ചക്രപാണി. അധഃ അധഃ ദീർഘ ജീവിതീയം അധ്യായം ആ ഖ്യാസ്യാമ ആയുർദൈർഘ്യത്തിനുള്ള അധ്യായം നമുക്കിനി വ്യാഖ്യാനിക്കാം. പണ്ഡിതന്മാർ വ്യാമിശ്രമായ കചടതപ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രചോദിതരാവാറില്ല. അതുപോലെ രൂഢവും പ്രയോജനരഹിതവുമായ കാര്യങ്ങളിൽ കാക്കയുടെ പല്ലെണ്ണുക തുടങ്ങിയത് ഉദാഹരണം അവർ താല്പര്യം കാണിക്കാറില്ല. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ വിഷയത്തെയും ലക്ഷ്യത്തെയും ആദ്യം തന്നെ വിശദമാക്കണം. ഇവ രണ്ടിൻ്റെയും അജ്ഞത കൊണ്ട് വികലമായ പ്രയത്നം പഠിതാവിനെ ചെറിയൊരു സിദ്ധാന്തം പോലും മനസ്സിലാക്കുന്നതിന് സഹായിക്കില്ല.
സിദ്ധാന്തത്തിൻ്റെ വിഷയം നന്നായി മനസ്സിലാക്കുന്നതിന് ഒരു ഭാഗത്ത് അതിൻ്റെ സംബന്ധത്തെ അറിയുകയും മറുഭാഗത്ത് വിഷയവും ലക്ഷ്യവും തമ്മിലുള്ള സംബന്ധത്തെ മനസ്സിലാക്കുകയും വേണം. ഈ സംബന്ധം വിഷയത്തിൻ്റെതാകയാൽ യഥാക്രമം അതാണ് അതിൻ്റെ ലക്ഷ്യവും മാർഗവും. നമ്മുടെ ചിന്തനീയമായ വിഷയം ഹിതവും അഹിതവുമായ ജീവിതമാണ്. പ്രസ്തുത ശാസ്ത്രത്തെയാണ് ആയുർവേദമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ആയുർവേദം എന്ന് നാം വിളിക്കുന്നത് ഹിതവും അഹിതവുമാണ്. അവിടെ ഹിതവും അഹിതവും സുഖവും ദുഃഖവും നിറഞ്ഞ ജീവിതാവസ്ഥയുണ്ട്. അതോടൊപ്പം ജീവിതത്തിൻ്റെ നന്മ തിന്മകളും പ്രകടമാണ്. ഈയൊരു സത്യത്തെ അറിഞ്ഞുകൊണ്ടുവേണം നാം കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ. പരിണാമവും അതിൻ്റെ പരിണാമവും ജീവിതം തന്നെയും 1:41 സ്പഷ്ടമായി വിവരിക്കുന്നുണ്ട്. വിഷയത്തിൻ്റെ പ്രാധാന്യം വേണ്ടിടത്ത് വേണ്ടതുപോലെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ശരീരത്തിൻ്റെ മൗലിക ഘടകങ്ങളായ കോശ സമൂഹത്തിൻ്റെ ടിഷ്യൂസ്, അതായത് ധാതുക്കളുടെ കോശ സമൂഹങ്ങളുടെ ചേർച്ചയാണ് ധാതുക്കൾ. കോശത്തെ സമൂഹങ്ങളായി എടുക്കുമ്പോൾ സാധാരണക്കാരന് പോലും ശരീരത്തെ മനസ്സിലാകുന്നതിനു വേണ്ടി രസം, അത് കോശങ്ങളുടെ സമൂഹമാണ്. അതിൻ്റെ പചനപ്രക്രിയയിലൂടെയുള്ള വികാസമാണ് നാം കാണുന്ന രക്തം. ആ രക്തം പരിണമിക്കുമ്പോഴാണ്, പാകപ്രക്രിയയിലൂടെ പരിണമിക്കുമ്പോഴാണ് അടുത്ത ധാതുവായിത്തീരുന്നത്, മാംസമാകുന്നത്. ഇങ്ങനെ രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്രം എന്നതിൻ്റെ ഘടന കോശ സമൂഹം കൊണ്ടാണ്. അതുകൊണ്ട് കോശങ്ങൾ, കോശികകൾ, അതിൻ്റെ ചേർച്ചയുള്ള ധാതുക്കൾ, ആ ധാതുക്കളുടെ സമതയെ നിലനിർത്തുക, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആയുർവേദം അതിൻ്റെ സമഗ്രതയിൽ നീങ്ങുന്നത്. ഈ ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം ധാതു സന്തുലനമാണ്, ദൂഷ്യ സന്തുലനമാണ്. സൂത്രം 1:53 വളരെ സ്പഷ്ടതയായി ഇത് വിവരിക്കുകയും ചെയ്യും. വിഷയവും അതിൻ്റെ വ്യാഖ്യാനവുമാണ് ജീവിതവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം. ധാതുക്കളുടെ സമതയെ നിലനിർത്തുന്നതിലാണ് ആ ബന്ധം പ്രകടമായി കാണുന്നത്. വിധികളെയും നിഷേധങ്ങളെയും കുറിച്ചുള്ള അറിവ് ജീവിതം ധന്യമാകുന്നതിന് ചില വിധികളുണ്ട്. ധാരണയാണ് ധർമ്മം. ധാരണാ ധർമ്മമിത്യാഹു, ധാരണയെ ധർമ്മമെന്ന് പറയപ്പെടുന്നു. ധർമ്മോ ധാരയതി പ്രജാ, ധർമ്മമാണ് പ്രജയെ ധരിക്കുന്നത്. ധർമ്മമാണ് കോശങ്ങളെ ഭരിക്കുന്നത്. ധർമ്മമാണ് ധാതുക്കളെ ഭരിക്കുന്നത്. ധർമ്മം തന്നെയാണ് ദോഷങ്ങളെ ഭരിക്കുന്നത്, വാദപിത്ത കഭങ്ങളെ. ധർമ്മം തന്നെയാണ് ഈശ്വരൻ. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തിനേയും ഏതിനേയും താങ്ങി നിർത്തുന്ന ധർമ്മത്തിൻ്റെ വെളിച്ചത്തിൽ, ധർമ്മപ്രേരിതമായി കാര്യങ്ങളെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ
ഇവയുടെയെല്ലാം സമതയെ നിലനിർത്തുന്ന വിധികളും ഏത് അവലംബിക്കുമ്പോഴാണ് ഏത് മര്യാദയെ മാനസികമായി ശാരീരികമായി വാചികമായി അവലംബിക്കുമ്പോഴാണ് എൻ്റെ കോശികകൾ അവ ചേർന്നുള്ള എൻ്റെ ധാതുക്കൾ അവയുടെ ചേർച്ചയായിട്ടുള്ള എൻ്റെ ദോഷങ്ങൾ സമ്യക്കായി നിലകൊള്ളുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഞാൻ ജീവിക്കാൻ എന്നുള്ള വിധിയെ ഏതെല്ലാം കാരണങ്ങളാണ് എൻ്റെ രോഗം വർദ്ധിപ്പിക്കുന്നത് എനിക്ക് രോഗത്തെ തരുന്നത് എൻ്റെ കോശങ്ങളെ ഭ്രമിപ്പിക്കുന്നത് കോശങ്ങൾ ചേർന്നു വരുന്ന എൻ്റെ ധാതുക്കളെ ദുഷിപ്പിക്കുന്നത് അവയെ എങ്ങനെയാണ് നിഷേധിച്ചാൽ ആരോഗ്യമുണ്ടാകുന്നത് വിധികളുടെയും നിഷേധങ്ങളുടെയും അറിവ് നേടുന്നതിനുള്ള മാർഗവും ലക്ഷ്യവുമാണ് ശാസ്ത്രം അതിൻ്റെ ഉപവിഭാഗങ്ങളും അതെല്ലാം ദീർഘജീവിതീയം ദീർഘജീവനത്തിനുള്ള അന്വേഷണം എന്ന സൂത്രത്തിൽ അടങ്ങിയിരിക്കുന്നു ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം ധാതുസാമ്യം ആണ് അതിനെ നിലനിർത്തുകയാണ് എന്ന് ഈ വാക്കുകൾ നമുക്ക് വിശദമാക്കി തരുന്നു അതുപോലെ തന്നെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വർണ്ണനം ശാസ്ത്രത്തിൻ്റെ ശരിയായ പഠനത്തിലാണ് നിലകൊള്ളുന്നത് ഈ സന്ദേശത്തെ നമുക്കായി തന്ന ചരക മഹാപ്രഭുവിൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.